हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशधारे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे ഹരേ കൃഷ്ണ. ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ലീലകളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രം കൂടി ചൊല്ലാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഇതി നാമിനെ ശ്രീ വാർഷഭാനവീ ദേവി ദയിതായ കൃപാബ്ദയേ कृष्ण संबंध विज्ञाय दायिने प्रभवे नमः। माधुर्योज्वल प्रेमाढ्य श्री रूपानुग भक्तित श्री गौर करुणा शक्ति विग्रहाय नमोस्तुते। नमस्ते गौरवाणी श्री मूर्तये दीनदारिणे रूपानुग विरुद्धाप सिद्धांत द्वंद्व हारिणे। हरे कृष्णा कृष्ण कृष्ण हरे हरे राम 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 ഹരേ കൃഷ്ണ. അപ്പോ ആരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ? പ്രഭുപാദരുടെ ഗുരു. പ്രഭുപാദരുടെ ഗുരു. ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹത്തിന്റെ പിതാവ് ഭക്തി വിനോദ ഠാക്കൂർ. ഭക്തി വിനോദ് താക്കൂർ. ഭക്തി വിനോദ് താക്കൂറിന്റെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന മൂലം ഭഗവാന്റെ ഒരു രശ്മിയായിട്ട് ഭഗവാന്റെ ആ ശക്തിയോടുകൂടി വന്നിരിക്കുകയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹം ആരാണ്? അദ്ദേഹം സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം സാധാരണ മനുഷ്യനല്ല. ആരായിട്ടാണ് വരുന്നത്? മഞ്ചരി ആയിട്ടാണല്ലേ വരുന്നത്? അതെ, അദ്ദേഹം മഞ്ചരിയാണ്. സാധാരണ അദ്ദേഹത്തിന്റെ ജനനം തന്നെ അത്രയും പ്രത്യേകതയുള്ളതായിരുന്നു. ആ പൊക്കിൾക്കൊടി നെഞ്ചിലൂടെ ബ്രാഹ്മണന്റെ അണിഞ്ഞ പൂണുനൂൽ പോലെയായിരുന്നു ആ പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റിയിരുന്നത്. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ കൈകാലുകളിലുള്ള ഓരോ ചിഹ്നങ്ങളിൽ നിന്ന് മനസ്സിലായി അദ്ദേഹം സാധാരണ ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി വന്നതാണ് എന്ന്. അദ്ദേഹം നയനമഞ്ജരിയാണ്. നയനമഞ്ജരി എന്ന് പറയുമ്പോ നമ്മുടെ രാധാറാണിയുടെ സേവിക്കുന്ന ഗോപിമാര്, ഇഷ്ടഗോപിമാരിലെ അവരെ സേവിക്കുന്നതാണ് മഞ്ജരിമാർ. അതില് നയനമഞ്ജരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. വിമല പ്രസാദ് എന്നാണ് അദ്ദേഹത്തിന് മാതാപിതാക്കൾ നാമകരണം ചെയ്തത്. പിന്നീട് അദ്ദേഹം അത്ര വലിയ പണ്ഡിതനാണ് എന്ന് നമ്മൾ കണ്ടു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവത്ഗീത വിശദീകരണത്തോടുകൂടി വളരെ പാണ്ഡിത്യമുള്ളതായിരുന്നു. 700 ശ്ലോകങ്ങളും അറിയായിരുന്നു. ആ ശ്ലോകം മാത്രമല്ല, ഓരോ ശ്ലോകത്തിന്റെ അർത്ഥവും അതിന്റെ വിശദീകരണവും അറിയായിരുന്നു. അപ്പൊ അത്രയും വലിയ ഉള്ള പണ്ഡിതനായിട്ടുള്ള വ്യക്തിയായിരുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹം മായാവാദ ഫിലോസഫി എല്ലാം ഖണ്ഡമായി മുറിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു ജയിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാ പ്രൂഫോട് കൂടിയായിരുന്നു അദ്ദേഹം എല്ലാ വാദങ്ങളും ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹം 16-ാമത്തെ വയസ്സിൽ തന്നെ ബ്രഹ്മചാരിയായി തുടരുമെന്ന പ്രതിജ്ഞ ചെയ്തിരുന്നു.
കോളേജ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചില്ല. കാരണം താൻ ഇനി ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയം കൊണ്ട് അദ്ദേഹം ഭൗതിക ജീവിതത്തിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി അദ്ദേഹം കോളേജിലെ ജീവിതം തന്നെ, കോളേജ് വിദ്യാർത്ഥിയായിരുന്നു, പെട്ടെന്ന് തന്നെ അത് നിർത്തി. പിന്നീട് ഒരു രാജകുടുംബത്തിൽ രാജാവിന്റെ സേവിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇത് എന്നെ വെറുതെ സമയം കളയുകയാണ്, എനിക്ക് ആധ്യാത്മികമായ പുരോഗതി ലഭിക്കുന്നില്ല എന്ന് കണ്ടു. പിന്നീട് അദ്ദേഹം അതും ഉപേക്ഷിച്ചു. പിന്നീട് 26-ാമത്തെ വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം തന്റെ ഗുരുവിനെ നിന്ന് ഹരിനാമ ദീക്ഷ സ്വീകരിക്കുന്നത്. ആരാണ് ഗുരു? ഗുരുവിന്റെ പേരെന്താണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ ഗുരു ഗൗരകിഷോർ ദാസ് ബാബാജി. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിക്കാൻ ആദ്യം ഒന്നും സമ്മതിച്ചില്ല. അങ്ങനെ കുറെ നാള് ഇങ്ങനെ പുറകെ നടന്നു. അവസാനം താൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള സ്ഥിതി വരെ എത്തി. അതിനുശേഷമാണ് അദ്ദേഹം ഹരിനാമ ദീക്ഷ കൊടുക്കുന്നത്. പിന്നീട് അദ്ദേഹം 9 വർഷത്തോളം കാലം നാമ ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രാപ്തനായത് എങ്ങനെ അറിഞ്ഞു? അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ എല്ലാ പഞ്ചതത്വയും മഹാപ്രഭുവും മറ്റാചാര്യന്മാരും എല്ലാവരും വന്ന് പറഞ്ഞു, നീ റെഡിയായി, ഇനി തുടങ്ങിക്കോളൂ, ഈ പ്രചരിപ്പിക്കാനായിട്ട് തുടങ്ങൂ എന്ന് അവരുടെ ഇൻസ്ട്രക്ഷൻ കിട്ടി. അങ്ങനെ അദ്ദേഹം പ്രചരിപ്പിക്കാനായിട്ട് ഇറങ്ങി. ഗൗഡിയ മഠം സ്ഥാപിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ പിതാവും ഗുരുവും ഈ ശരീരം വിട്ട് ഈ ഭൂലോകത്തിൽ നിന്ന് പോയി. അതിനുശേഷം അദ്ദേഹം ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത്. പിന്നീട് അദ്ദേഹം തന്റെ ഗുരുവിന്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് തന്നെ അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നു. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് എന്നുള്ള പേര് സ്വീകരിക്കുകയാണ് അദ്ദേഹം. അതേ ദിവസം തന്നെ അദ്ദേഹം തന്റെ വൈഷ്ണവ ഗ്രാമം ശ്രീധാം മായാപൂരിൽ ചൈതന്യ മഠം സ്ഥാപിച്ചു. പിന്നെ 1930 വടക്കൻ കൽക്കട്ടയിലെ ബാഗ് ബസാറിൽ ഒരു വലിയ മാർബിൾ കെട്ടിടത്തിലേക്ക് മാറ്റിയപ്പോൾ ആ വീട് ഭക്തി വിനോദ അങ്കന എന്നറിയപ്പെടുകയും പിന്നീട് ഗൗഡിയ മഠം എന്നറിയപ്പെടുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിന്റെ സന്യാസ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഉള്ള പിക്ചറാണിത്. പല രീതിയിലും പല വഴികളിൽ സ്വീകരിച്ചു മറ്റുള്ളവരിൽ ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട്. പിന്നീട് അദ്ദേഹം തുടർച്ചയായി തന്റെ ഗൗഡിയ മിഷൻ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ആയിരക്കണക്കിന് ശിഷ്യന്മാരെ അദ്ദേഹം ബാനറുകളിലേക്ക് ആകർഷിച്ചു. മഹാപ്രഭുവിലേക്ക് ആകർഷിപ്പിക്കാൻ സാധിച്ചു അദ്ദേഹത്തിന്. ഒരുപാട് ശിഷ്യന്മാരെ അദ്ദേഹത്തിന് ലഭിച്ചു. ബംഗാളിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രാണാച്ചേ യാർ തേ ഹേതു പ്രചാർ. ഒരു വ്യക്തിക്ക് പ്രാണനുള്ളിടത്തോളം കാലം ആ വ്യക്തി ആ ജീവിതം മൊത്തം പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കണം. മരിച്ച ഒരാൾക്ക് പ്രചരിപ്പിക്കാൻ കഴിയുകയില്ല. ജപിക്കാനും സംസാരിക്കാനും പോയ അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാര്, അപ്പൊ യോഗങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാനായിട്ട് ശിഷ്യന്മാർ ഓരോരുത്ത് പോകുമ്പോ ആരും കാണില്ല അത് കേൾക്കാനായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, ആരും കേൾക്കാൻ ഉണ്ടായിരുന്നില്ല, ആരും പങ്കെടുത്തില്ല. അപ്പൊ അദ്ദേഹം പറയും, അതൊന്നും സാരമില്ല, 4 ചുവരുകൾ, ഒരൊറ്റ വ്യക്തി പോലും വേണ്ട, 4 ചുവരുകൾ നിന്നെ കേൾക്കും, അത് മതി, ഒരിക്കലും നിരാശപ്പെടരുത്, ജപം തുടരുക. തന്റെ ശിഷ്യന്മാരിൽ ചിലർ വീണു പോകുന്നുണ്ട്, അവരിത് വിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയും, ചില പടയാളികൾ മരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും ഇത് സ്വീകരിക്കുന്ന എല്ലാരും മുന്നോട്ട് പോകണമെന്നില്ല, ചിലരെല്ലാരും ഇങ്ങനെ വിട്ടു പോകുകയും ചെയ്യുന്നുണ്ട്. അത് യുദ്ധത്തിൽ എല്ലാരും ജീവനോടിരിക്കണമെന്നില്ലല്ലോ, യുദ്ധത്തിൽ ചില പടയാളികൾ മരിക്കുകയും ചെയ്യും. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആത്മീയ ജീവിതത്തിന്റെ ഭാഗവത ദർശനത്തിന്റെ പ്രചരണത്തിനായി 64 ഗൗഡിയ മഠങ്ങളാണ് അദ്ദേഹം തുറന്നത്. ഈ ഗണിതങ്ങളിലെല്ലാം അദ്ദേഹം തന്റെ ശിഷ്യന്മാർ ഭഗവാന്റെ ആർച്ച വിഗ്രഹ രൂപത്തെ ആരാധിച്ചു.
അപ്പം സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാ ശിഷ്യന്മാരും ആർച്ച വിഗ്രഹം ആരാധിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അത് ഹരിഭക്തി വിലാസ്, സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസത്തിൽ കൊടുത്തിരിക്കുന്ന തത്വം അനുസരിച്ചാണ് ഈ ദേവാരാധനയെല്ലാം അദ്ദേഹം നടപ്പിലാക്കിയത്. സനാതന ഗോസ്വാമി രചിച്ചതാണ് ഹരിഭക്തി വിലാസ്. അതില് ദേവാരാധനയെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് അദ്ദേഹം തന്റെ ശിഷ്യന്മാര് വിഗ്രഹ ആരാധന ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് 1922 അഭയ് ചരൺ ഡേ. ആരാണ് അഭയ് ചരൺ ഡേ? ശ്രീല പ്രഭുപാദർ. അതെ, ശ്രീല പ്രഭുപാദർ അഭയ് ചരൺ ഡേ കണ്ടുമുട്ടുന്നത്. ഇതാണ് നമ്മളുടെ പ്രഭുപാദർ. പ്രഭുപാദർ ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോ എന്താണ് അദ്ദേഹം പറഞ്ഞത്? നിങ്ങൾ ഇത്രയും പഠിപ്പുള്ളവനല്ലേ, എന്തുകൊണ്ട് വിദേശത്ത് പോയി ഇംഗ്ലീഷിൽ പ്രചരിപ്പിച്ചുകൂടാ? ആദ്യമായി കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞതാണിത്. പിന്നീട് 28-29 വരെ അദ്ദേഹം വീണ്ടും ആസാമിൽ നിന്ന് പഞ്ചാബിലേക്ക് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തു. ഈ പര്യടനത്തിലെല്ലാം പുരാതനമായിട്ടുള്ള വൈഷ്ണവ ഗ്രന്ഥങ്ങൾ, ധാരാളം ആധികാരിക കയ്യെഴുത്തു പ്രതികളെല്ലാം അദ്ദേഹം ശേഖരിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. എന്നാൽ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല, കുറെയൊക്കെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി കൃഷ്ണാബോധത്തിന്റെ വലിയ തോതിലുള്ള വിതരണത്തിനുള്ള ഏറ്റവും നല്ല മാധ്യമമായി അച്ചടി യന്ത്രം ഉപയോഗിക്കുന്നത് സമർപ്പിച്ചു. അദ്ദേഹം അപ്പോ ഈ പ്രസ് ഉപയോഗിക്കാനായിട്ട് അദ്ദേഹം വളരെ ഉത്സാഹം കാണിച്ചു. അതിനെ ബൃഹത് മൃദംഗ, വലിയ മൃദംഗം, അത്രയും ശബ്ദത്തോടുകൂടി ഒരുപാട് ആൾക്കാർ പ്രതിധ്വനിക്കുന്നതാണ് ഈ പ്രിന്റ് ചെയ്ത് അച്ചടിച്ച പുസ്തകങ്ങൾ. ഈ അച്ചടിശാലയിൽ വരുന്ന ഓരോ മാഗസിൻസും ലെറ്റേഴ്സും ന്യൂസ് പേപ്പറിലും ഒക്കെ അദ്ദേഹം അച്ചടിക്കാനായിട്ട് ഈ പ്രിന്റ് അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി അച്ചടി യന്ത്രം ഉപയോഗിച്ചിരുന്നു. അപ്പൊ അച്ചടി യന്ത്രം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? ഈ അച്ചടി, കാരണം അതിനു മുമ്പ് എല്ലാവരും എഴുതുകയാണ്, താളിയോലയിലും എല്ലാം എഴുതുന്നു. ഒരിക്കൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലെ മായ്ക്കാൻ സാധിക്കില്ല. അതിനു മുമ്പ് ടൈപ്പ് റൈറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ടൈപ്പ് റൈറ്റർ എന്ന് പറയുമ്പോഴും ഒരു മിസ്റ്റേക്ക് വന്നാൽ ആ മൊത്തം പേജും ഇല്ലാതായി പോകും. അപ്പൊ തിരിച്ചത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ കൂടുതൽ പ്രിന്റ് ചെയ്യാനായിട്ട് പ്രസ് വർക്കിലെല്ലാം കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അത് തന്നെയാണ് അദ്ദേഹം തന്റെ ശിഷ്യനായ ശ്രീല പ്രഭുപാദരടുത്തും നിർദ്ദേശിച്ചത്. നിനക്ക് പണം കിട്ടുമ്പോഴെല്ലാം പുസ്തകം പ്രിന്റ് ചെയ്യുക, കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുക എന്ന് പ്രഭുപാദർക്ക് നിർദ്ദേശം കൊടുത്തു. ശ്രീല സരസ്വതി ഠാക്കൂറുടെ ശിഷ്യന്മാരിൽ പലരും ബ്രാഹ്മണന്മാരും സന്യാസികളുമായി ദീക്ഷ സ്വീകരിച്ചെങ്കിലും ബ്രാഹ്മണ കുടുംബങ്ങളിൽ ജനിച്ചവരല്ല. അപ്പൊ ഇത് നമ്മളെ പ്രഭുപാദറും ഒരുപാട് ഫേസ് ചെയ്ത പ്രശ്നമാണ്. അദ്ദേഹം തന്റെ വിദേശികളെ എല്ലാം ഈ നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഇവിടെയുള്ള ജാതി ഗോസ്വാമിമാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരിക്കണം എന്നുള്ള സ്ഥിതി, ആ ക്രൈറ്റീരിയയെ നോക്കുന്നുള്ളൂ. മറ്റുള്ളവരെ ഒന്നും അവർ സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യന്മാരും ആരും ജന്മം കൊണ്ട് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നില്ല. പിന്നീട് അവര് അദ്ദേഹത്തിന്റെ ശിഷ്യരായി ബ്രാഹ്മണരും സന്യാസി ദീക്ഷ സ്വീകരിച്ചവരാണ്. അപ്പോൾ ഇവര് ബ്രാഹ്മണരുടെ കടയിലൊക്കെ ചെല്ലുമ്പോൾ അവർ വാതിൽ കൊട്ടിയടയ്ക്കും. ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ഒന്നും സാധനങ്ങൾ വാങ്ങിക്കാന് സമ്മതിക്കില്ലായിരുന്നു. സാധനം വാങ്ങിക്കാനും വിൽക്കാനും ഒന്നും ഇവര് സമ്മതിക്കില്ല. കാരണം ഇവര് കൂടാതെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ശിഷ്യന്മാരും ചെല്ലുമ്പോൾ ചില പ്രാചീനമായ ക്ഷേത്രങ്ങൾ വാതിലടയ്ക്കുമായിരുന്നു, ദർശിക്കാൻ കൊടുക്കില്ല. കാരണം എന്താണ്? അവരെ സംബന്ധിച്ച് ജാതി ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് ബ്രാഹ്മണരായിരിക്കണം. എന്നാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം വളരെ ഖണ്ഡമായിട്ട് ഈ ഒരു ജാതി ബ്രാഹ്മണരുടെ തത്വങ്ങളെ ശാസ്ത്രപരമായിട്ട്, ശാസ്ത്രങ്ങൾ ഉന്നയിച്ച് അവരുടെ തത്വങ്ങൾക്ക് എതിരായിട്ട്
അദ്ദേഹം സ്ഥാപിക്കുമായിരുന്നു. ആത്മീയ ജീവിതം സ്വീകരിക്കുന്നതിന് ഭൗതികമായിട്ടുള്ള ഒരു യോഗ്യതയും ആവശ്യമില്ല. അവൻ ഏത് ജാതിയാകട്ടെ, ഏത് ലിംഗമാകട്ടെ, ഏത് ദേശത്തിൽ പിറന്നതാകട്ടെ, ഭൂതകാലത്തിൽ അവൻ എത്രയൊക്കെ പാപങ്ങൾ ചെയ്തവനായിക്കോട്ടെ, ഇതൊന്നും പരിഗണിക്കുകയില്ല. ആത്മീയ ജീവിതം നയിക്കാനായിട്ട് നമ്മൾക്ക് ആ ആഗ്രഹം, ആത്മാർത്ഥത, അത് മാത്രം മതി. അല്ലാതെ നമ്മൾ ഇതിനു മുമ്പ് എന്തായിരുന്നു, നമ്മളുടെ ഫാമിലി സ്റ്റാറ്റസ് എന്താണ്, ഇതൊന്നും നോക്കുകയില്ല. ഏത് ദേശക്കാരനാണ്, ഇതൊന്നും നോക്കുകയില്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തിനെതിരായിട്ട് ഇതുപോലെയുള്ള ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആൾക്കാരെല്ലാരും എതിരായിട്ട് നിൽക്കുമായിരുന്നു. ഇതില് ഈ നിത്യാനന്ദ വംശക്കാർ, നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞാൽ നിത്യാനന്ദ ഗോസ്വാമിയുടെ, നിത്യാനന്ദ പ്രഭുവിന്റെ ആ ആ കുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണ്, ആ കുടുംബ വംശക്കാരാണ്, ആ വംശത്തിലുള്ള ആൾക്കാർ. അവർക്ക് ജാതി, അവരുടെ നിത്യാനന്ദ വംശം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും പ്രധാനം. മറ്റ് വംശത്തിലുള്ളവർ, മറ്റ് സാധാരണ ആൾക്കാരൊക്കെ സന്യാസവും ബ്രാഹ്മണ ദീക്ഷയൊക്കെ സ്വീകരിക്കുന്നത് അവർക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അങ്ങനെയുള്ള ആൾക്കാർ. എന്നാൽ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇത്രയും ശക്തമായിട്ട് ഏത് ഒരു ശൂദ്രനാണെങ്കിൽ പോലും അവനെ ബ്രാഹ്മണ ദീക്ഷ കൊടുക്കാനും സന്യാസം കൊടുക്കാനും സന്നദ്ധ കാണിച്ചത് കാണുമ്പോൾ ഇവർക്ക് അതിൽ ശരിക്കും അസൂയയാണ് തോന്നുന്നത്. കാരണം അവരെക്കാളും ഇപ്പൊ നിത്യാനന്ദ വംശത്തിലുള്ളവർക്ക് പോലും ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല. അവർ പണത്തിന് വേണ്ടി ഒരു ബിസിനസ് പോലെയാണ് അവർ ക്ഷേത്രങ്ങൾ ആരാധന നടത്തുന്നതും പേരിന് മാത്രം ബ്രാഹ്മണർ എന്ന് പറയുന്നവരാണ്. പക്ഷെ ഈ പറയുന്ന താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ പോലും ഇവരെക്കാളും നല്ല രീതിയിൽ ഇത് ചെയ്യുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസിന്റെ അടുത്ത് കൈക്കൂലി കൊടുത്ത് കൊലപ്പെടുത്താനായിട്ട് ഇവർ തീരുമാനിക്കും. ഇവർ കൊലപ്പെടുത്തും. പോലീസിന് കൈക്കൂലി കൊടുത്തിട്ട് തങ്ങളെ അതിന് ശിക്ഷിക്കാനോ പിടിക്കാനോ പാടില്ല, ഞങ്ങൾ കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പോലീസിന് കൈക്കൂലി കൊടുക്കുന്നുണ്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനെ വധിക്കാനായിട്ട്. എന്നാൽ പോലീസുകാർ കൈക്കൂലി വാങ്ങിക്കുന്നവരാണ്. പക്ഷേ ഇത്രയും വിശുദ്ധനായ സാധുവാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ഈ കൊലപാതകത്തിൽ പങ്കുചേരാൻ പോലീസ് മജിസ്ട്രേറ്റുകൾ അവർ അതിൽ താല്പര്യപ്പെട്ടില്ല. അങ്ങനെ അവര് തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ അടുത്ത് വന്ന് പറയും, ഇങ്ങനെ അങ്ങയെ വധിക്കാനായിട്ട് കുറെ പേര് നിൽക്കുന്നുണ്ട്, അങ്ങ് സൂക്ഷിക്കണം, ഇവർ ഞങ്ങൾക്ക് കൈക്കൂലി തരാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ അടുത്ത് തന്നെ നേരിട്ട് ഇവര് പോയി പറയുമായിരുന്നു. അപ്പോ ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചില്ല. അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സിംഹ ഗുരുവാണ് അദ്ദേഹം. ആരൊക്കെ എതിർത്ത് നിന്നാലും, ആരൊക്കെ കൊല ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെ നിന്നാലും തന്റെ തത്വത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ട് അദ്ദേഹം പ്രചരണം കൂടി ചെയ്യുകയായിരുന്നു. അത്രയും ശക്തനും ധീരനുമായ ഒരു പ്രാസംഗികനായിരുന്നു അദ്ദേഹം. സിംഹ ഗുരു എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. അപ്പോ നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മായാവാദികൾക്കൊക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് വരാൻ തന്നെ പേടിയായിരുന്നു. കാരണം എവിടെയെങ്കിലും വഴിയിൽ മായാവാദിയെ കണ്ടാൽ അദ്ദേഹം അവരടുത്ത് ചെന്ന് അവരെ പിടിച്ച് കുലുക്കിയിട്ട് ചോദിക്കും, ശാസനയോടുകൂടി നിങ്ങൾ എന്ത് തത്വമാണ് ജനങ്ങളെ പറഞ്ഞു കൊടുക്കുന്നത്, എല്ലാരെയും വഴിതെറ്റിക്കുകയല്ലേ ചെയ്യുന്നത്, ഭഗവാന് രൂപമില്ല, അദ്ദേഹം ഒരു വ്യക്തിയാണെന്ന് സ്ഥാപിക്കാൻ കഴിയാത്തവരല്ലേ നിങ്ങൾ. അപ്പോ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എതിർത്ത് പറയാൻ അവർക്കൊന്നും സാധിക്കാറില്ല. അപ്പോൾ മായാവാദികൾ എന്ത് ചെയ്യും? ഇദ്ദേഹത്തെ കണ്ട ഉടനെ അവര് ഭയന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ കൽക്കട്ടയിൽ ഒരു വലിയ വ്യക്തിത്വ വിരുദ്ധ വേദാന്ത സമൂഹം, അതായത് ഈ ബ്രഹ്മവാദി, ഭഗവാന് വ്യക്തിത്വം ഇല്ല എന്ന് സ്ഥാപിക്കുന്ന മായാവാദി, ബ്രഹ്മവാദി, ആ ഫിലോസഫി ഫോളോ ചെയ്യുന്നവർ ഒരു സംവാദത്തിനായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അപ്പൊ ഒരു കണ്ടീഷൻ പറയും, ശ്രീമദ് ഭാഗവതം തെളിവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അത് തെളിവായിട്ട് കൊണ്ടുവരാതെ സംവാദത്തിന് വരണം എന്ന് പറയും. അദ്ദേഹം അത് സമ്മതിക്കും. അദ്ദേഹം അത് സമ്മതിച്ചപ്പോ ഇവർക്ക് സംശയമായി, അപ്പം ഇനി വേദ ഗ്രന്ഥങ്ങളിലൊക്കെ തെളിവുകൾ കാണും. അങ്ങനെ അവര് കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, മഹാഭാരതം, രാമായണം, അങ്ങനെയുള്ള പുരാണങ്ങളെ കുറിച്ച്, പഞ്ചരത്നങ്ങളെ കുറിച്ചോ സംസാരിക്കാൻ കഴിയില്ല എന്ന്
കണ്ടീഷൻ വെച്ചു. അപ്പോഴും ഇദ്ദേഹം പറഞ്ഞു ശരി, ഉപാധികളെല്ലാം ഞാൻ സമ്മതിച്ചു, ഞാൻ വരാം. പിന്നെ അവർക്ക് വീണ്ടും സംശയമായി. അങ്ങനെ അവര് പറയും, വേദങ്ങളോ ഉപനിഷത്തുകളോ സ്മൃതി ഗ്രന്ഥങ്ങളോ, സ്മൃതി ശ്രുതി, അപ്പൊ സ്മൃതി ഗ്രന്ഥങ്ങളൊന്നും ഈ മായാവാദികൾ ഉപയോഗിക്കില്ല. അല്ലാതെ ശ്രുതി ശാസ്ത്രങ്ങൾ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഭഗവാന് രൂപമില്ല എന്നുള്ള തത്വങ്ങൾ ഉദ്ധരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയും, സ്മൃതി ഗ്രന്ഥങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്ന്, തെളിവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം അതും സമ്മതിക്കും. ശരി, ആ ഉപാധിയെ ഞാൻ സ്വീകരിച്ചു, ഞാൻ ഇതൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ അടുത്ത് സംവാദത്തിന് വരാം. ഇത് കേട്ടപ്പോ അവർക്ക് മനസ്സിലായി, കാരണം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ അടുത്ത് സംവാദത്തിന് വരിക എന്ന് പറഞ്ഞാൽ ആർക്കും ജയിക്കാൻ സാധിക്കില്ല. നമ്മൾ നേരത്തെ കണ്ടു, വൈഷ്ണവനാണോ ബ്രാഹ്മണനാണോ ഉയർന്നത് എന്നുള്ള ഒരു സംവാദം ഉണ്ടായിരുന്നു. തന്റെ പിതാവിന് പോകാൻ സാധിക്കാത്തത് കൊണ്ട് ഇദ്ദേഹം വളരെ ചെറുപ്പകാലത്തിൽ അദ്ദേഹം പോയി വൈഷ്ണവരാണ് ഉയർന്നത് എന്ന് സ്ഥാപിച്ചു. എല്ലാ ജനക്കൂട്ടങ്ങൾ ഹർഷോന്മാദത്തിൽ ഇദ്ദേഹത്തിന്റെ കാൽപാദ ധൂളികൾക്ക് വേണ്ടി തിരക്ക് കൂട്ടുകയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ്. ആ വ്യക്തി സംവാദത്തിന് വരുന്നു എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്. പിന്നീട് അവര് തന്നെ വിളിച്ചു പറഞ്ഞു, നമ്മൾ ആ സംവാദം നടത്തുന്നില്ല, വരണ്ട എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്. പിന്നീട് 30-31 പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് നിരക്ഷരരായ ജനങ്ങൾക്കും പ്രയോജനത്തിനായി പുതിയ തരം ആത്മീയ വിദ്യാഭ്യാസം അദ്ദേഹം പ്രദർശിപ്പിച്ചു. പുതിയ തരം എന്ന് പറയുമ്പോൾ ഈ പാവകളെ കൊണ്ട് നിർമ്മിക്കുകയും പിന്നെ കുറെ പിക്ചേഴ്സ്, ചിത്രരൂപങ്ങളിലെല്ലാം പ്രദർശിപ്പിച്ചു. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം ചില പ്രദർശനങ്ങളൊക്കെ നടത്തി. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാര് ഇതില് ആകർഷിച്ചു. നമ്മൾ പറഞ്ഞു, അദ്ദേഹം സന്യാസിയായിട്ട് പോലും, സാധാരണ ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ഒന്നും ഉപയോഗിക്കുകയില്ല. എന്നാൽ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി അദ്ദേഹം ഏത് വഴിയും സ്വീകരിച്ചു. കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ കാറ് കണ്ടിട്ട് ആൾക്കാർ വരും ഇതെന്താണ് എന്ന് കാണാനായിട്ട്. അങ്ങനെ അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 33 ചൈതന്യ ഭഗവാന്റെ സന്ദേശം ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് പ്രചരിപ്പിക്കാൻ ഉത്സുകനായ ശ്രീല ഭക്തി സിദ്ധാന്ത ഠാക്കൂർ തന്റെ സന്യാസി ശിഷ്യന്മാരിൽ ചിലരെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഗൗഡിയ മഠങ്ങൾ പ്രചരിപ്പിക്കാനായിട്ടും ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. അപ്പൊ നമുക്കറിയാം, പ്രഭുപാദരെ അയക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തന്റെ ചില ശിഷ്യന്മാരെ ഗൗഡിയ മഠം സ്ഥാപിക്കാനും അത് അവിടെ പ്രചരിപ്പിക്കാനുമായിട്ട് ഇംഗ്ലണ്ടിലേക്ക് ഇദ്ദേഹം കുറച്ച് ശിഷ്യന്മാരെ അയച്ചിരുന്നു. പക്ഷെ അവർക്കൊന്നും അതിൽ വിജയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ആർക്കാണ് വിജയിക്കാൻ സാധിച്ചത്? ലോകത്തിലെ എല്ലാ ജനങ്ങളെയും പ്രയോജനത്തിനായി ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് നമ്മളുടെ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹം തന്റെ ഗുരു മഹാരാജിന്റെ ആജ്ഞ നടപ്പിലാക്കാൻ ഭഗവാൻ ചൈതന്യന്റെ നാമസങ്കീർത്തന പ്രസ്ഥാനം ലോകമെമ്പാടും എല്ലാ കോണുകളിലും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ആയിരക്കണക്കിന് ശിഷ്യന്മാര് ഉണ്ടല്ലേ. ഇപ്പൊ നമ്മൾ തന്നെ ഇവിടെ ഇത് കേൾക്കാനുള്ള സാഹചര്യം, ഇതെല്ലാം അറിയാൻ സാധിച്ചത് ശ്രീല പ്രഭുപാദരുടെ ഗ്രന്ഥത്തിൽ കൂടെയാണ്. അദ്ദേഹം ഒരുപാട് പ്രചരിപ്പിക്കാൻ ലോകമെമ്പാടും സാധിച്ചു. അതാണ് ശ്രീല പ്രഭുപാദർ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. തന്റെ ശിഷ്യന്മാരെ സന്യാസിമാരാക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടു. എന്നാൽ ഒരു ദിവസം അദ്ദേഹത്തിന്റെ സന്യാസ ശിഷ്യന്മാരിൽ ഒരാളെ ഭാര്യ ബലമായിട്ട് വലിച്ചിഴച്ചു. അപ്പൊ അദ്ദേഹം പറയും, എനിക്ക് ആ ആത്മാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കണ്ണീരോടെ വിലപിക്കുമായിരുന്നു. എന്നിട്ടും എന്നാൽ ഗൃഹസ്ഥ ജീവിതത്തെ അദ്ദേഹം ഉപേക്ഷിക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, കുടുംബ ജീവിതത്തിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധമുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്നെങ്കിൽ ഞാൻ 100 കണക്കിന് തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അപ്പോ 100 വട്ടം 100 കുട്ടികൾ നമുക്കുണ്ടാകും, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ ഓരോ കുട്ടികളും കൃഷ്ണാവബോധത്തിലുള്ള കുട്ടികളായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ രഹസ്യ ജീവിതത്തിൽ പോകണ്ട, സന്യാസിയാകുന്നതാണ് നല്ലത് എന്നാ അദ്ദേഹം ഇതിനെതിരല്ല. പക്ഷെ ഒരു കുട്ടിയെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ ഇത്രയും ടെക്നോളജി ഉയർന്ന
എല്ലാരും മൊബൈൽ ഫോണും ടിവിയും പോലെ മറ്റ് മാധ്യമങ്ങളുമെല്ലാമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കുട്ടിയെ കൃഷ്ണാവബോധപരമായിട്ട് ഉയർത്തുക എന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് അത് ശരിക്കും ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പൊ 100 കണക്കിന് കുട്ടികളെ നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ അവരെല്ലാരും കൃഷ്ണാവബോധമുള്ളവരായിട്ട് വളർത്തണം. ഈ ഒരു സമയത്ത് അത് വളരെ പ്രയാസമുള്ളതാണ്. കാരണം അവരെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളാണ്. ഇതിലെ ആകർഷിക്കുന്നതിനേക്കാളും പെട്ടെന്നാണ് മായയ്ക്ക് അടിമപ്പെട്ട് ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ അടിമപ്പെട്ട് കുട്ടികൾ പോകുന്നത്. ഗൗഡിയ മഠം മാസികയും പുസ്തകങ്ങളും വിൽക്കാൻ അദ്ദേഹം തന്റെ ബ്രഹ്മചാരികളെ അയക്കും. 1 or 2 മാത്രമേ അവർക്ക് വിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നാലും അദ്ദേഹം വളരെ സന്തോഷിക്കും. നിങ്ങൾ വളരെ നല്ല ആളാണ്, നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്തു എന്ന് അദ്ദേഹം അവരെ പ്രശംസിക്കുമായിരുന്നു. പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാൻ യോഗ്യമാണോ എന്ന് പരിഗണിക്കുമ്പോൾ, അതായത് ഓരോ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ആദ്യം ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കയ്യിൽ ചെക്ക് ചെയ്യാനായിട്ട് കറക്ഷന് വേണ്ടി കൊടുക്കും, പ്രൂഫ് റീഡിങ്ങിന് കൊടുക്കും. അപ്പൊ ഇദ്ദേഹം നോക്കുന്നത് എത്ര തവണ ഭഗവാന്റെ നാമം കൃഷ്ണ അല്ലെങ്കിൽ ചൈതന്യ എന്ന നാമം എത്ര തവണ ആ റൈറ്റിംഗ്സിലുണ്ട്, ഇതാണ് അദ്ദേഹം നോക്കുന്നത്. ഒരുപാട് തവണ ഭഗവാന്റെ നാമവും ചൈതന്യ നാമവും ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയും ഇത് ശരിയാണ്, ഇത് നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് അദ്ദേഹം പറയും. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത് വായിക്കുന്നവൻ എത്ര വട്ടം കൃഷ്ണ എന്നും എത്ര വട്ടം ചൈതന്യ എന്ന് പറയുന്നു, അത് പറയുമ്പോൾ തന്നെ അവൻ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് തവണ ആ പേരുകൾ ഉപയോഗിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്. തന്റെ ശിഷ്യന്മാരുടെ അനായാസമായിട്ടുള്ള ജീവിതം അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം വിമർശിക്കുമായിരുന്നു. അനായാസമായിട്ടുള്ള ജീവിതമല്ല വേണ്ടത്. കാരണം നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത് അത്രയും ദുഷ്ട മനസ്സാണ്. അദ്ദേഹം ഒരു കവിത രചിച്ചിട്ടുണ്ട്, ഒരു കീർത്തനം, ദുഷ്ടമന തുകി കിസേര വൈഷ്ണവ എന്നുള്ള. എന്റെ പ്രിയ മനസ്സേ, നീ ഏത് തരം വൈഷ്ണവനാണ്? മഹാനായ സന്യാസിമാരായ ഹരിദാസ് ഠാക്കൂറിനെയും രൂപ ഗോസ്വാമിയെയും അനുകരിച്ചുകൊണ്ട് നീ ഒരു ഏകാന്ത സ്ഥലത്ത് ഹരേ കൃഷ്ണ ജപിക്കുന്നു. എന്നാൽ എന്താണ് ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പോകുന്നത്? നിന്റെ മനസ്സ് ധ്യാനം മൊത്തവും യഥാർത്ഥത്തിൽ സ്ത്രീകളെയും പണത്തെയും കുറിച്ച് ചിന്തിക്കുകയാണ്. നാവിൽ ഹരേ കൃഷ്ണ നാമം വരുന്നുണ്ട്, പക്ഷെ മനസ്സ് ഓരോടത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദുഷ്ട മനസ്സാണ്. എന്ത് വൈഷ്ണവനാണ് നമ്മൾ? ഹരിദാസ് ഠാക്കൂറിനെയും രൂപ ഗോസ്വാമിയൊക്കെ അനുകരിക്കുകയാണ്, പക്ഷെ മനസ്സ് പോകുന്നത് സ്ത്രീകളെയും പണത്തിനെയും ചിന്തിക്കുകയാണ്. മനസ്സ് അത്രയും വൃത്തികെട്ട കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ഭജനയൊക്കെ വെറും വഞ്ചനയാണ്. എത്ര അർത്ഥവത്തായിട്ടാണ് അദ്ദേഹം ഇതൊക്കെ രചിച്ചത്. അതുകൊണ്ട് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ നന്നായി വിമർശിക്കും. ഇദ്ദേഹം ഒരിക്കലും ഗൗഡിയ മഠം ഒരു ഏകാന്തമായ സ്ഥലത്ത് വസിക്കില്ല. അദ്ദേഹം ഒത്തിരി ജനവാസമുള്ള സ്ഥലത്തായിരിക്കും ഗൗഡിയ മഠത്തിന്റെ ശാഖ തുറക്കാനായിട്ട് ഒരുപാട് ജനവാസം ഇല്ലാത്ത സ്ഥലത്ത് ശാഖ തുറക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ജനവാസമുള്ള സ്ഥലത്തായിരിക്കും അദ്ദേഹം ഗൗഡിയ മഠം സ്ഥാപിക്കുന്നത്. അപ്പോ ആൾക്കാര് കുറച്ച് ബിസി ആയിരിക്കും. അങ്ങനെ നമ്മൾ ഏകാന്തമായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും മനസ്സ് പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനവാസമുള്ള സ്ഥലമാകുമ്പോൾ നമ്മൾ കുറച്ച് വിജിലന്റ് ആയിരിക്കും. അത് കണ്ട് നമ്മൾ മനസ്സിലാക്കും ഇങ്ങനെയൊന്നും പോകാൻ പാടില്ല. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. ആൾക്കാരൊക്കെ ദുഷിച്ച മനസ്സുള്ള ആൾക്കാർ ചുറ്റിലും വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അയ്യോ ഇങ്ങനൊന്നും ആകാൻ പാടില്ല. അതുപോലെ അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ അതൊക്കെ നേരിടേണ്ടി വരുമ്പോഴേ നമുക്ക് സാധനയിൽ കൂടുതൽ ശക്തമാവുകയുള്ളൂ. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അനായാസമായിട്ട് പോകുമ്പോൾ നമ്മൾ ഒരു ഈസി മൂഡിലാകും. ഭക്തിയില് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ തന്നെ നമുക്ക് വീട്ടിലും സമൂഹത്തിലും നമ്മളുടെ എല്ലാ സ്ഥലത്തും നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാരും എല്ലാം നമ്മളെ വിമർശിക്കും. അപ്പൊ ആ വിമർശനം ഒന്നും കേട്ട് നമ്മൾ തളർന്നു പോകല്. നമ്മൾ കൂടുതൽ ഭഗവാൻ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ നമ്മളുടെ സാധനയുടെ ആക്കം കൂടും. അനായാസമായി പ്രശ്നമൊന്നും ഇല്ലാതെ
എല്ലാം സുഗമമായിട്ട് പോകുമ്പോൾ നമുക്ക് ആ സാധന വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ എടുക്കും. അതുകൊണ്ടാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അനായാസമായിട്ടുള്ള സാധന അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. ഏകാന്തതയിൽ തപസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം മനസ്സ് എങ്ങോട്ട് വേണമെങ്കിലും പോകും. മനസ്സിൽ നമ്മൾ കരയണം ഭഗവാന് വേണ്ടി. ഇതിൽ നിന്ന് എന്നെ മുക്തമാക്കി തരണേ, ഈ ഭൗതിക കടിഞ്ഞാണിൽ നിന്ന്, ഈ ബന്ധനത്തിൽ നിന്ന് ഈ നമ്മളെ മുക്തി ലഭിക്കാൻ ഭഗവാന് കൂടുതൽ സേവനം ചെയ്യാനായിട്ട്, നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാനോട് കരഞ്ഞപേക്ഷിക്കണം. നമ്മൾ അത്രയും ആത്മാർത്ഥതയും അത്രയും ഇന്റൻസ് നമുക്ക് വരണമെങ്കിൽ സുഗമമായിട്ട് പോയാൽ നമുക്ക് തോന്നില്ല. അപ്പൊ മനസ്സിന് അത്രയും വിഷമം വരുമ്പോഴേ മനസ്സ് നമ്മളുടെ കൂടെ നിന്ന് ഭഗവാനെ അത്രയും ആത്മാർത്ഥമായിട്ട് വിളിക്കുകയുള്ളൂ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വളരെ കർശനക്കാരനാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരുപാട് സ്നേഹം തന്റെ ശിഷ്യന്മാരിലുണ്ട്. നമ്മള് ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അദ്ദേഹം ഒരിക്കലും ആരുടെയും കുറ്റം കണ്ടുപിടിക്കാൻ അനുവദിച്ചിരുന്നില്ല. കാരണം ഗൗഡിയ മഠത്തിൽ ഒരു കുക്ക് ഉണ്ടായിരുന്നു. കുക്ക് എന്ന് പറഞ്ഞാൽ ഈ പാചകം ചെയ്യുന്ന പാചകക്കാരനായിട്ടുള്ള ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പക്ഷെ എല്ലാവരുമായിട്ട് അങ്ങ് വഴക്കുണ്ടാക്കും. ആ ഭക്തന്മാരുമായിട്ട് എപ്പോഴും വഴക്കും അടിയും ഒക്കെ ആയതുകൊണ്ട് ആർക്കും അദ്ദേഹത്തിന് അധികം ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വയ്യാതെയായി, അദ്ദേഹം തന്റെ ശരീരം വെടിഞ്ഞു. അപ്പൊ ബാക്കിയുള്ള ഭക്തന്മാരെല്ലാം എത്ര സമാധാനമായി, ഇദ്ദേഹം ഉള്ളപ്പോഴൊക്കെ എന്ത് പ്രശ്നമായിരുന്നു, അറിയില്ലേ അദ്ദേഹം എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത് എന്നൊക്കെ പറയും. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഇത് കേട്ടിട്ട് പറയും, നിങ്ങൾക്കറിയില്ലേ അവൻ എത്ര വൃത്തിയായിട്ടാണ് ധോത്തി ധരിച്ചിരുന്നത്, അത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോ ഏറ്റവും എത്ര തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും അവന്റെ ഉള്ള ഒരു നല്ലതുണ്ടെങ്കിൽ ആ നല്ലതിനെ കാണണമെന്ന് ഭക്തി സിദ്ധാന്ത പ്രഭുപാദർ പറയുമായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അവന്റെ നല്ലത് കാണുന്നില്ല? അദ്ദേഹം ഒരിക്കലും മറ്റു ഭക്തന്മാരെ കുറ്റങ്ങൾ പറയുന്നത് അദ്ദേഹം കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം പറയും, നിങ്ങൾ മറ്റുള്ളവരെ നോക്കാതെ നിങ്ങളെ തന്നെ നോക്കൂ. എത്ര കാമക്രോധ മോഹലോഭങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്, അതിനെ മാറ്റാൻ ശ്രമിക്കൂ, അല്ലാതെ മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കുക അല്ല ചെയ്യേണ്ടത്. എല്ലാരടുത്തും പ്രചരണം ചെയ്യാൻ അദ്ദേഹം പറയും, നിങ്ങളുടെ 200 ലിറ്റർ രക്തം, ചോര നിങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കണം എന്ന് അദ്ദേഹം തന്റെ ശിഷ്യന്മാരടുത്ത് പറയും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, 200 ലിറ്റർ രക്തമാണ് നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് ഭക്തി സിദ്ധാന്ത പ്രഭുപാദർ പറയും. നമ്മൾ ഒരു തുള്ളി ചോര പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോ അദ്ദേഹം എത്രമാത്രമാണ് തന്റെ ശിഷ്യന്മാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം മറ്റ് ചിന്തകളൊക്കെ നമ്മളെ കൂടി വന്നാൽ മായയിൽ പിടിപെടും. അത്രയും ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ആ ഗുരുവിന്റെ സേവനം ചെയ്യണം. നമ്മുടെ ശ്രീല പ്രഭുപാദർ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും തന്റെ ഹൃദയത്തിലേറ്റി 69ാമത്തെ വയസ്സിൽ പോലും അദ്ദേഹം തന്റെ ഗുരു 1922 തന്റെ ഗുരു പറഞ്ഞതാണ് ഇദ്ദേഹം ഹൃദയത്തിലേന്തി അമേരിക്കയിൽ പോയത്, അത്രയും പ്രശ്നങ്ങളെല്ലാം നേരിട്ടത്. അപ്പൊ ഗുരുവിന്റെ വാക്ക് അദ്ദേഹം സ്വീകരിച്ചു കൊണ്ടുപോയി. അദ്ദേഹം എന്നാൽ തന്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലും ഇതുപോലെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനും അദ്ദേഹം മുന്നിട്ട് നിന്നിരുന്നു. കാരണം തന്റെ ഒരു സ്ഥലത്ത് വിഗ്രഹം സ്ഥാപിക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഈ വിഗ്രഹം ആ ഒരു സെന്ററിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തിയെ അവിടെ കണ്ടില്ല. അപ്പൊ തന്റെ ഭക്തന്മാരുടെ അടുത്ത് ചോദിക്കും, അവൻ എവിടെ? ആ ഭക്തനെ കാണുന്നില്ലല്ലോ. അപ്പൊ ഒരു ഭക്തൻ പറയും, അദ്ദേഹം മറ്റൊരു സ്ത്രീയുമായിട്ട് റിലേഷൻഷിപ്പിലായി, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടു
ഈ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. മറ്റൊരു സ്ത്രീയുമായി സ്നേഹത്തിലായപ്പോ ഈ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വളരെ വിഷമിച്ചു. ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഞാൻ ഇനി ഇവിടെ ഈ വിഗ്രഹം ഇവിടെ സ്ഥാപിക്കുകയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ സാധിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ അവനെ തിരിച്ചു കൊണ്ടുവന്നില്ല? എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളുണ്ട്. നമ്മൾ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും അവന് അത് തിരുത്താനുള്ള അവസരം കൊടുക്കുകയാണ് വേണ്ടത്. ആരും പെർഫെക്റ്റ് അല്ല. അപ്പൊ അദ്ദേഹം ഇത്രയും കഠിനമായിട്ട് സ്ട്രിക്റ്റ് ആണെങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും ഒരു ശിഷ്യനെയും വിട്ടുകളയില്ല. അവൻ എത്ര തെറ്റ് ചെയ്താലും അവനെ തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. നിങ്ങൾ ഒരിക്കലും അവനെ പറഞ്ഞു വിടരുതായിരുന്നു. അവന് വീണ്ടും അവസരം കൊടുക്കണമായിരുന്നു. അവൻ കൂടുതൽ സാധന ചെയ്താൽ അവന്റെ ഈ തെറ്റുകളെല്ലാം മാഞ്ഞു പോകും. അങ്ങനെ ഹയഗ്രീവ ബ്രഹ്മചാരിയാണ്. അദ്ദേഹം ചെന്ന് ഈ ബ്രഹ്മചാരിയെ കണ്ടുപിടിച്ചു. ആ ബ്രഹ്മചാരി അപ്പൊ എന്ത് ചെയ്യായിരുന്നു? ഒരു വാച്ച് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വാച്ച് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ബ്രഹ്മചാരിയെ ഈ ഹയഗ്രീവ ബ്രഹ്മചാരി തന്റെ ഗുരുമഹാരാജ് വിളിക്കുന്നു എന്ന് കേട്ടപ്പോ ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് ഓടി ചെന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ കാൽക്കൽ വീഴുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഈ ക്ഷേത്രം വിട്ടു വന്നതിന് ശേഷം ഞാൻ ഒരിക്കലും സന്തോഷം അനുഭവിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ക്ഷേത്രത്തിൽ വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എങ്ങനെ എന്റെ മുഖം അങ്ങേ കാണിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങ് ഇത്രയും കാരുണ്യവാനായിരുന്നല്ലോ, ഭഗവാനേക്കാളും കാരുണ്യവാനാണ് അങ്ങ് എന്ന് പറഞ്ഞ് അദ്ദേഹം കരയും. എന്നെ തിരിച്ചു വിളിച്ചതിൽ ഞാൻ അങ്ങയോട് ഒരുപാട് കടമപ്പെട്ടിരിക്കുന്നു. എനിക്ക് എന്നും അങ്ങയെ സേവ ചെയ്യണം എന്ന് പറഞ്ഞ് കരഞ്ഞ് ആ ബ്രഹ്മചാരി തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഭക്തിയില് താഴെ പോകുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ കൈ പിടിച്ച് ഉയർത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് തന്റെ ശിഷ്യന്മാർക്ക് വഴികാട്ടിയായി കാണിച്ചു കൊടുക്കുകയാണ് പ്രഭുപാദർ. പ്രഭുപാദർക്ക് ആരും ഇപ്പൊ ഏതെങ്കിലും ഭക്തന്മാര് തമ്മില് തന്റെ ശിഷ്യന്മാര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം അതങ്ങനാണല്ലോ, എവിടെ ചെന്നാലും നമ്മളെ ഭൗതികമായിട്ടുള്ള ലോകമാണെങ്കിൽ പോലും ഭക്തന്മാരുടെ ഇടയിലാണെങ്കിലും ചില വഴക്കുകൾ ഭക്തന്മാര് തമ്മിലും ഉണ്ടാകും. അപ്പൊ അങ്ങനെ വല്ലതും ഭക്തി സിദ്ധാന്ത പ്രഭുപാദർ കണ്ടാൽ ഉടനെ ഈ രണ്ടുപേരെ വിളിച്ചിട്ട് എല്ലാവരുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് നിന്ന് ഇവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിക്കാൻ പറയും. മറ്റേ വ്യക്തിയുടെ ഗുണഗണങ്ങളെ നീ പ്രശംസിക്കണം. അങ്ങനെ അവരുടെ മനസ്സിൽ തന്നെ ആ വിദ്വേഷത്തെ മാറ്റാനായിട്ട് പ്രഭുപാദർ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്ന മറ്റൊരു നിർദ്ദേശമാണ്, നമ്മൾ ഏതെങ്കിലും ഒരു സാധു ഒരുപാട് അങ്ങ് പ്രശംസിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ആ സാധു നമ്മളുടെ ശത്രുവാണ്. നമ്മളുടെ സാധനയെ ഒരിക്കലും അത് പ്രയോജനപ്പെടില്ല. നമ്മളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ കറക്റ്റ് ചെയ്തു പോകണം. നമ്മളെ പ്രശംസിച്ചാൽ ഒരു ലിമിറ്റ് കഴിഞ്ഞ് അങ്ങ് ഒരുപാട് പ്രശംസിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കും തോന്നാറില്ലേ, ഇത് ഇച്ചിരി ഓവർ ആണല്ലോ, അത് അത്ര ആത്മാർത്ഥത ഉള്ളിൽ കാണില്ല. ആത്മാർത്ഥമായിട്ട് പറയുന്നവർ ഒരു നല്ല രീതിയിൽ നീ ചെയ്തത് നന്നായിട്ടുണ്ടെന്ന് പറയും. എന്നാൽ ഇത് കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്യുന്ന കാര്യവും പറയും. അങ്ങ് ഒരുപാട് നമ്മളെ തന്നെ ഇങ്ങനെ പ്രകീർത്തിച്ചാൽ അവരിൽ നിന്നും അകന്നു നിൽക്കണം എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഉപദേശം കൊടുക്കുമായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാനായിട്ട് ചില ബ്രിട്ടീഷുകാര് ചാരന്മാരെ അയക്കും. ചാരന്മാരെ അയച്ചിട്ട് എന്ത് പറയും, നിങ്ങൾ ചെക്ക് ചെയ്യുക എന്താണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. പിന്നീട് എന്താ സംഭവിച്ചത്, ഈ വരുന്ന ചാരന്മാര് ഇദ്ദേഹത്തിന്റെ ക്ലാസ് കേട്ട് ഇൻസ്പയർ ആയിട്ട് അവര് തിരിച്ചു പോകാതെ മഠത്തിൽ തന്നെ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ബ്രിട്ടീഷുകാരെ അങ്ങനെ ചാരന്മാരെ അയക്കുന്നത് വരെ നിർത്തി. പിന്നെ ഒരു ദിവസം നമ്മുടെ ഭക്തി സിദ്ധാന്ത പ്രഭുപാദർ ഡിറ്റാച്ച്മെന്റിനെ കുറിച്ച്, എങ്ങനെ ഈ ഭൗതികമായ ബന്ധനത്തെ വിട്ടു നിൽക്കണം എന്നതിനെ കുറിച്ച് വളരെ വലിയ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കുരങ്ങൻ അദ്ദേഹത്തിന്റെ സ്റ്റോർ മുറിയിൽ ചെല്ലുന്നത്. അവിടെ ചെന്ന് 2 പഴം എടുത്തിട്ട് ഓടിക്കളയും. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ
ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കുരങ്ങൻ ഇങ്ങനെ പഴം എടുത്തോണ്ട് പോകുന്നത് കാണുന്നത്. അതേ എഴുത്ത് നിർത്തിയിട്ട് ഈ കുരങ്ങന്റെ പുറകെ ഓടുകയാണ് ഈ രണ്ട് പഴത്തിന് വേണ്ടി. അപ്പൊ ഈ കുരങ്ങൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഈ പഴം എടുത്തെറിയുമ്പോ ഈ ഇങ്ക് ബോട്ടിലുണ്ടല്ലോ, ഈ മഷിക്കുപ്പി, പണ്ട് മഷിക്കുപ്പി ഉണ്ടല്ലോ, ആ മഷി എല്ലാം തട്ടി വീണ് അദ്ദേഹം എഴുതിയതെല്ലാം നശിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ പാചകക്കാരനായിട്ടുള്ള ബ്രഹ്മചാരി ഇങ്ങനെ ചോദിക്കും, ഇപ്പോഴല്ലേ മഹാരാജ് വളരെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുന്നത്? എങ്ങനെ ആ ബന്ധനത്തിൽ നിന്ന് നമ്മൾ എല്ലാത്തിലും വിരക്തി വരണമെന്ന് ക്ലാസ് എടുത്തത് അങ്ങല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ രണ്ട് പഴത്തിന് പുറകിൽ അതൊരു കുരങ്ങനെ പുറകെ പോകുന്നത്? അദ്ദേഹം എഴുതിയതെല്ലാം നശിച്ചു, എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പോകുന്നത് എന്താണ്? അത് മനസ്സിലാകുന്നില്ല എന്താണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ എന്താണ് ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നത്? അദ്ദേഹം പറയും, ഈ പഴങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കുരങ്ങനുള്ളതല്ല, അത് കൃഷ്ണനുള്ളതാണ്. കൃഷ്ണന്, രാധാറാണി കൃഷ്ണന് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് കൃഷ്ണന്റെ ഒരു സാധനം നമുക്ക് കട്ടുകൊണ്ടു പോകാൻ സാധിക്കുന്നത്? അപ്പൊ ഇദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലെസൺ എന്താ തരുന്നത്? നമുക്ക് എല്ലാത്തിലും വിരക്തി വേണം. ആ വിരക്തി നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്നാണ് വിരക്തി വരേണ്ടത്. എന്നാൽ ഭഗവത് സേവനത്തിൽ നിന്നല്ല വിരക്തി വരേണ്ടത്. ഭഗവാനോടുള്ള സേവനത്തിൽ കൂടുതൽ കൂടുതൽ നമ്മൾ മുന്നോട്ട് വരണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് ഭഗവാന് വേണ്ടി ആയിരിക്കണം, നമ്മൾക്ക് സ്വന്തമായിട്ടാകരുത്. അപ്പൊ ഈ കുരങ്ങൻ, അപ്പൊ നമുക്ക് ഈ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവില്ല, പക്ഷെ അതിലെല്ലാം ഒരുപാട് അർത്ഥങ്ങളുണ്ട് അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും. ഇപ്പോ ഈ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് നോക്കുമ്പോ വിരക്തിയെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കുരങ്ങന്റെ പുറകെ ഒരു പഴത്തിന്റെ പുറകെ പോകുമ്പോൾ അത് രണ്ട് കോൺട്രഡിക്ഷൻ ആയിട്ട് തോന്നും. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു തരുന്ന ഓരോ ലെസണും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മളുടെ വിരക്തി ഭഗവത് സേവനത്തിലാവരുത്, എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. നമ്മൾ സ്വന്തമായിട്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുക, അതിലാണ് വിരക്തി വേണ്ടത്. പിന്നീട് ഇദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന് ഇതുപോലെ പ്രസാദം 10 വർഷത്തോളം അദ്ദേഹത്തിന് പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ ഇദ്ദേഹം കാണുന്നുണ്ട്. ഒരുപാട് സ്വാധീനമുള്ളവരെയും പണ്ഡിതന്മാരെയും സമൂഹത്തിൽ നല്ല വിലയുള്ള ആൾക്കാരെയൊക്കെ ഇദ്ദേഹം പോയി കാണും. കാരണം അങ്ങനെയുള്ളവർ ഈ കൃഷ്ണാബോധത്തിൽ വന്നാൽ ഒരുപാട് ആൾക്കാർ ഇതിന്റെ കൂടെ വരും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം വായിക്കാനായിട്ട് ചൈതന്യ ചരിതാമൃതമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം അദ്ദേഹം വായിക്കാൻ. അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് ഒരു ഉപദേശം കൊടുക്കുമായിരുന്നു. കൂടുതൽ കൂടുതൽ ഇപ്പോ നിങ്ങൾ വല്ല വെള്ളപ്പൊക്കമോ വല്ലതും വന്ന് മുങ്ങിപ്പോകുമ്പോ നിങ്ങൾ സംരക്ഷിക്കേണ്ട 2 കാര്യങ്ങൾ. ഒന്ന് വിഗ്രഹം, രണ്ടാമത് ബുക്ക്. എന്ന് പറയുമ്പോൾ 3 പുസ്തകങ്ങളാണ് മെയിൻ ആയിട്ട്: ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം. എന്നാൽ നിങ്ങൾക്ക് അത് എല്ലാം കൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വിഗ്രഹം പോയിക്കോട്ടെ, ബുക്കുകളെ നിങ്ങൾ തീർച്ചയായിട്ടും സംരക്ഷിക്കുക. ഇനി ഈ 3 പുസ്തകങ്ങളും നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവത്ഗീത പോകട്ടെ, ഭാഗവതവും ചൈതന്യ ചരിതാമൃതവും നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുക. ഇനി ഈ 2 പുസ്തകങ്ങളും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രീമദ് ഭാഗവതം വിട്ടോളൂ, ചൈതന്യ ചരിതാമൃതം സംരക്ഷിക്കുക. ഇനി ചൈതന്യ ചരിതാമൃതവും നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് ഒരുപാട് ഭാരമായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ മുങ്ങി മരിക്കുന്നതാണ് നല്ലത്. കാരണം ചൈതന്യ ചരിതാമൃതം ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമാണ്? ചൈതന്യ ചരിതാമൃതം ഇല്ലാതെ, ഈ പുസ്തകങ്ങളും ഇതൊന്നും ഇല്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്നതാണ് നല്ലത്. ഇതാണ് അദ്ദേഹം കൊടുക്കുന്ന നിർദ്ദേശം. ഇതുപോലെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ മരിക്കുന്നത് സാധാരണ ഭൗതികവാദികൾ ജീവിക്കുന്നത് പോലെ ജീവിക്കും. അതിന് നല്ലത് മരിക്കുന്നതാണ് എന്ന് അദ്ദേഹം ഉപദേശം കൊടുക്കുന്നു. പിന്നീട് ജനുവരി 1 1937 അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നത്.
ഇദ്ദേഹം രാവിലെ 5 മണിയാകുമ്പോഴാണ് തന്റെ ശരീരം വെടിയുന്നത്. ആ സമയത്ത് ഗൗഡിയ മഠത്തിലുള്ള എല്ലാ ക്ലോക്കുകളും നിൽക്കും. അത് ഒരു വലിയൊരു പ്രത്യേകതയായിരുന്നു. അദ്ദേഹം ഈ ശരീരം വെടിഞ്ഞപ്പോഴാണ് ആ ക്ലോക്കുകളെല്ലാം നിന്നത്. ചൈതന്യ ചരിതാമൃതം വായിക്കുകയും നാമം മന്ത്രം ചൊല്ലുകയും ചെയ്താണ് അദ്ദേഹം തന്റെ അവസാന നാളുകൾ നീക്കിയിരുന്നത്. ഡോക്ടർമാര് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാനൊക്കെ വരുമ്പോ അദ്ദേഹം പറയും, നിങ്ങൾ എന്നെ ശല്യപ്പെടുത്താതെ ലളിതമായി ഹരേ കൃഷ്ണ ജപിക്കുക, അത് മാത്രം. തന്റെ ഗൗഡിയ മഠത്തിന്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഒരു 12 അംഗ ഭരണസമിതി പരിപാലിക്കണമെന്ന് പ്രത്യേകമായും പരസ്യമായും ഉത്തരവിട്ടിരുന്നു. അത് ഭക്തർ സ്വയം തിരഞ്ഞെടുക്കുകയും വേണമെന്ന് നിർദ്ദേശം കൊടുത്തു. ഇനി ഇദ്ദേഹത്തിന്റെ മറ്റൊരു പാസ് ടൈമും കൂടെ നമുക്ക് കേൾക്കാം. അത് വളരെ ടച്ചിങ് ആയിട്ടുള്ളതാണ്. ഇദ്ദേഹം അത്രയും കർക്കശക്കാരനാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ചെയ്യുന്ന പല പ്രവർത്തികളും പല കാര്യങ്ങളും നമുക്ക് ഒരിക്കലും മനസ്സിലാകില്ല. സാധാരണ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക് പോലും ഇദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരുന്നു. ഒരിക്കൽ ഒരു ബ്രഹ്മചാരി ശിഷ്യൻ ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. ഗൗഡിയ മഠത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ബ്രഹ്മചാരിയാണ്. അദ്ദേഹം തന്റെ കുറച്ച് കാലം കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന് ഒരു മാരകമായ അസുഖം പിടിപെട്ടു. അദ്ദേഹം തീർച്ചയായിട്ടും മരിക്കും എന്നുള്ളതാണ്, അദ്ദേഹത്തിന് രക്ഷ നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. അപ്പോ ഇദ്ദേഹം പറയും, എന്തായാലും ഞാൻ മരിക്കാൻ പോവുകയാണ്, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്റെ അമ്മയെ കാണണം എന്ന ആഗ്രഹമുണ്ട് എന്ന് ഈ ബ്രഹ്മചാരി ഭക്തിസിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ അടുത്ത് പറയും. എന്നാൽ ഇദ്ദേഹം പറയും, വേണ്ട, നീ പോകണ്ട, മരിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ മഠത്തിൽ വെച്ച് തന്നെ നീ മരിക്കുക, കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് മരിക്കുക. നീ പോയി കഴിഞ്ഞാൽ നീ അമ്മയെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. അമ്മ നിന്നെ കണ്ടാൽ ഉടനെ നീ എന്റെ മകനല്ലേ, നീ ഇത്രയും നാള് എന്നെ വേർപിരിഞ്ഞിരിക്കുകയല്ലേ, മരിക്കുമ്പോഴെങ്കിലും ഞാൻ നിന്നെ കണ്ടോട്ടെ എന്ന് പറഞ്ഞ് മാതൃസ്നേഹത്താൽ നീ ബന്ധിക്കപ്പെടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഇത്രയും നാള് ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടി ചെയ്ത സേവനങ്ങളൊക്കെ വെറുതെ ആവും. നിന്റെ ജീവിതത്തിന്റെ അവസാനം നീ അത് മാതൃസ്നേഹത്തിൽ ബന്ധിക്കപ്പെട്ട് ഭൗതികമായിട്ട് വീണ്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ട് നീ പോകണ്ട എന്ന് പറയും. പിന്നീട് ഇദ്ദേഹത്തിന്റെ അസുഖമെല്ലാം മൂർച്ഛിച്ചു. 1-2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ വളരെ വേദനയോടുകൂടി തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറയും, ഉടൻ തന്നെ ഇവന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുക. തന്റെ ശിഷ്യനെ, മരിക്കാൻ കിടക്കുന്ന ആ ബ്രഹ്മചാരിയെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുക. അത് നവദ്വീപിന് വെളിയിലാണ്, കൽക്കട്ടയിലോട്ട് കൊണ്ടുപോവാണ്, നവദ്വീപിന് പുറത്ത്, അത് ധാമിന് പുറത്ത്. നമ്മൾ ശരീരം വെടിയുന്ന ധാമിന് ശരീരം വെടിയുക എന്ന് പറഞ്ഞാൽ അത് വളരെ പുണ്യമാണെന്ന് പറയും. എന്നാൽ ഈ ധാമിന് പുറത്ത് 2-3 ദിവസം കൂടിയേ ഇനി അദ്ദേഹം ജീവിച്ചിരിക്കുകയുള്ളൂ. ആ സമയത്താണ് ഇദ്ദേഹം പറയുന്നത്, ഇത്രയും നാള് സമ്മതിക്കാതിരുന്നിട്ട് ഇപ്പൊ പറഞ്ഞു അമ്മയുടെ അടുത്ത് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഈ ശിഷ്യൻ പറയും, ഇല്ല, എനിക്ക് പോകണ്ട, എനിക്ക് എന്റെ ശരീരം നവദ്വീപില് ശരീരം വെടിഞ്ഞാ മതി. അപ്പൊ ഇദ്ദേഹം പറയും, ഇല്ല, നീ പോണം, നീ നിന്റെ ശരീരം കൽക്കട്ടയിൽ പോയി വെടിഞ്ഞാ മതി, നീ ഇപ്പൊ തന്നെ നവദ്വീപ് വെടിഞ്ഞു പോകണം എന്ന് പറയും. അപ്പൊ ഇത് ആർക്കും ഈ പറയുന്ന വാക്കുകൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആർക്കും സ്വീകരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം നിർബന്ധിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ഈ കൽക്കട്ടയിലേക്ക് പോകാനായിട്ട് ട്രെയിന് പിടിക്കും. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ഇദ്ദേഹം തന്റെ ശരീരം വെടിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ തന്റെ മറ്റു ശിഷ്യന്മാര് വളരെ വേദനയോടുകൂടി കരഞ്ഞുകൊണ്ട് പറയും, അങ്ങക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിച്ചത്? അവൻ ഇത്രയും നാളും ഇവിടെ നവദ്വീപിന് വേണ്ടി നിന്നു, അവസാന നിമിഷം അവൻ നവദ്വീപിൽ തന്നെ, ഈ ധാമത്തിൽ തന്നെ ശരീരം വെടിയാനല്ലേ ആഗ്രഹിച്ചത്? പിന്നെ എന്തിനാണ് അവനെ ഇത്രയും നിർബന്ധിച്ച് ഈ നവദ്വീപിന് വെളിയിൽ പോയി അവന് ഈ ശരീരം വെടിയേണ്ടി വന്നത്? അപ്പോ നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ കണ്ണടച്ച് കണ്ണീരോടുകൂടി അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്. ഇനി ഞാൻ അവനെ ഇവിടെയാണ് മരിക്കാൻ അനുവദിച്ചത് എന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ ശരീരം വെടിയും, പക്ഷെ അവന്റെ ചിന്ത എവിടെ ആയിരിക്കും? തന്റെ അമ്മയെ ചിന്തിച്ചുകൊണ്ടായിരിക്കും അവൻ ശരീരം വെടിയുക. എന്നാൽ ഞാൻ അവനെ ഇവിടുന്ന് പുറത്താക്കിയത് കൊണ്ട് ആ വേദനയിൽ അവൻ ഈ ധാമിനെ ആയിരിക്കും ചിന്തിക്കുക.
ശാരീരികമായിട്ട് നമ്മൾ എവിടെയാണ് എന്നുള്ളതല്ല. ഏതാണ് ആ ശ്ലോകം? നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു. ഭഗവത്ഗീതയിൽ ശ്ലോകം ഉണ്ടല്ലോ, നമ്മൾ അവസാന നിമിഷം എന്താണോ ചിന്തിക്കുന്നത്, അങ്ങനെ ആ ചിന്തിക്കുന്നത് എന്താണോ അതായിരിക്കും നമ്മൾ അടുത്ത ജന്മം എടുക്കുന്നത്. ആ ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. അന്ത്യകാലേ ച മമേവ മരൺ മുക്ത കലേവരം. ഇനി വേറൊരു ശ്ലോകം ഉണ്ടല്ലോ, യം യം സ്മരൻ ഭാവം സദാ സദ്ഭാവ ഭാവിക. അപ്പൊ അതാണ് നമ്മുടെ ഭക്തി സിദ്ധാന്ത പ്രഭുപാദർ ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് ശരീരം കൊണ്ട് അവൻ ഇവിടെ ശരീരം വെടിയുന്നു, പക്ഷേ അവന്റെ മനസ്സ്, അവന്റെ ചിന്ത എപ്പോഴും അമ്മയെ കുറിച്ചായിരിക്കും. അപ്പൊ നമ്മൾ എന്താണോ അവസാന നിമിഷം ചിന്തിക്കുന്നത് അതിനാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് എനിക്ക് അവനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൻ ഇവിടുന്ന് പോയി അവിടെ ശരീരം വെടിഞ്ഞാലും അവന്റെ ചിന്ത എപ്പോഴും നവദ്വീപിനെ കുറിച്ചായിരിക്കും. കൃഷ്ണൻ ഒരിക്കലും നമ്മൾ എവിടെ മരിച്ചു എന്നല്ല നോക്കുന്നത്, നമ്മളുടെ മനസ്സ് എവിടെയാണെന്നാണ് നോക്കുന്നത്. അവന് ആ ധാമിന് പുറത്തായിരിക്കും ശരീരം വെടിഞ്ഞത്, പക്ഷെ ആ ധാമിനെ പിരിഞ്ഞുള്ള നമ്മളാ ഇപ്പൊ രാധാറാണിയുടെ ഭാവം എന്ന് പറഞ്ഞാൽ വിപ്രലംബ ഭാവം, ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഗോപികമാരുടെ ആ ഭാവം, ഭഗവാന്റെ അടുത്തില്ലെങ്കിലും പിരിഞ്ഞിരിക്കുമ്പോൾ ആ ഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ ഔന്നിത്യത്തിൽ നിൽക്കുന്നത്. അതേപോലെ ഈ ബ്രഹ്മചാരി ഈ ധാമിനെ പിരിഞ്ഞു നിൽക്കുമ്പോൾ അവന്റെ ചിന്ത മൊത്തവും എനിക്ക് ആ ധാമിൽ പോകണമല്ലോ, ആ ധാമിനെ കുറിച്ച് ചിന്തിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൻ ഏറ്റവും ഉന്നതിയിലേക്ക് ഉള്ള ഒരു സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹത്തെ ഓരോ കാര്യം ചെയ്യുമ്പോഴും സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകില്ല, പക്ഷെ എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള തത്വവും വ്യക്തമായിട്ടുള്ള ശാസ്ത്രവും ഉണ്ട്. അപ്പൊ ഇദ്ദേഹം ജനുവരി 1-ാം തീയതി 1937 തന്റെ ശരീരം വെടിയുന്നത്. തന്റെ ശിഷ്യരോട് അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്കുകൾ ഉണ്ട്. രൂപ രഘുനാഥന്റെ ചൈതന്യ ഭഗവാന്റെ ശിഷ്യന്മാരാണ്, നമുക്കറിയാം, രൂപ ഗോസ്വാമി, രഘുനാഥ ദാസ് ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, അങ്ങനെ ഗോസ്വാമിമാർ. അവരുടെ എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ള അവരുടെ ടീച്ചിങ്സ് എല്ലാ ഊർജത്തോടും വിഭവങ്ങളോടും കൂടി നിങ്ങൾ പ്രചരിപ്പിക്കാൻ എല്ലാവരെയും ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ രൂപ രഘുനാഥന്മാരുടെ ടീച്ചിങ്സ് എല്ലാം നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് പഠിച്ച് അത് പ്രചരിപ്പിക്കുക. ശ്രീല രൂപരുടെയും രഘുനാഥ ഗോസ്വാമികളുടെയും കമലങ്ങളുടെ ധൂളിയായി മാറുക എന്നതാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. പരമമായ അറിവിനെ, ദൈവിക വ്യക്തിത്വത്തെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടെ നിങ്ങളുടെ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ ലോകത്തിൽ പിണക്കമില്ലാതെ എങ്ങനെയെങ്കിലും ജീവിക്കണം. അതായത് നിങ്ങൾ എല്ലാ ഭക്തന്മാരും ഒന്നിച്ചു നിൽക്കണം, ആരും പിണങ്ങാതെ നിൽക്കണം. ഈശ്വര സേവനത്തിനായി മാത്രമായിരിക്കണം നമ്മളുടെ ജീവിതം. എത്ര ആപത്തുണ്ടായാലും, എത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും, എത്ര അസ്വസ്ഥതകൾ നമുക്കുണ്ടായാലും ഒരിക്കലും ഈശ്വര സേവനം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നിരാശപ്പെടരുത്. കാരണം ലോകത്തിലെ മിക്ക ആളുകൾക്കും ഇല്ലാത്ത ഒന്നാണ് ഭഗവാന്റെ വ്യക്തി സേവനം എന്നുള്ളത്. നിങ്ങളുടെ സർവവും എല്ലാമായ നിങ്ങളുടെ സ്വന്തം സേവനം ഉപേക്ഷിക്കരുത്. ദൈവത്തിന്റെ അതീന്ദ്രിയമായ വിശുദ്ധ നാമം ജപിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രക്രിയയെ നിരസിക്കരുത്. ഒരു വൃക്ഷം പോലെ ക്ഷമയോടും സഹിഷ്ണുതയോടും വൈക്കോൽ പോലെ വിനയത്തോടും കൂടി നിങ്ങൾ എല്ലായ്പ്പോഴും ദൈവത്തിന്റെ അതീന്ദ്രിയ നാമം ജപിക്കണം. നല്ല യോഗ്യതയും കഴിവുമുള്ള തൊഴിലാളികൾ നിങ്ങളിൽ ധാരാളമുണ്ട്. ഞങ്ങൾക്ക് മറ്റൊരു ആഗ്രഹവുമില്ല. അദ്ദേഹത്തിന് ഇതേ ഒരാഗ്രഹമുള്ളൂ, നിങ്ങൾ ഒരിക്കലും ഇത് വിട്ടു പോകരുത്, എപ്പോഴും നാമം ജപിക്കുക. അത്രയും ക്ഷമയോടുകൂടി, സഹിഷ്ണുതയോടുകൂടി, വിനയത്തോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, നമ്മളെ ഒരുപാട് പേര് വിമർശിക്കും, ഒത്തിരി അസ്വസ്ഥതകൾ നമുക്കുണ്ടാക്കാം. പക്ഷെ ഒരിക്കലും ഇത് ഉപേക്ഷിക്കല്. നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടിയ ഒരു ചിന്താമണി കല്ലാണ് ഈ ഭക്തി, ഭഗവത് സേവനം, ഭക്തിയുത സേവനം എന്നുള്ളത്. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തനം ചെയ്യുക, ശ്രവിക്കുക,
ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും വിട്ടുകളയരുത്. എത്ര ആപത്ത് വന്നാലും, എത്ര വിമർശനം വന്നാലും, എത്ര അസ്വസ്ഥതകൾ ഉണ്ടായാലും, കാരണം ഇത് അത്രയും അപൂർവമായിട്ട് കിട്ടുന്ന ഒന്നാണ് നമുക്ക് കിട്ടിയത്. ഈ നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾക്കൊന്നും അറിയില്ല. അവർ അന്ധകാരത്തിലാണ്. അവരാ കൂപത്തിൽ വീണ് കിടക്കുന്ന, പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്ന, അന്ധകാരത്തിൽ കിടക്കുന്ന ആൾക്കാരാണ്. അവര് നമ്മളെ കളിയാക്കും, നമ്മളെ വിമർശിക്കും, നമ്മളെ ഉപദേശിക്കാൻ വരും. പക്ഷെ നമ്മൾ അതൊന്നും ചെവി കൊടുക്കരുത്. നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. എത്ര പ്രശ്നം വന്നാലും നമ്മൾ ഈ കൃഷ്ണാവബോധം മുറുക്കെ പിടിക്കുക, ഒരിക്കലും വിട്ടുപോകരുത്. നമ്മളെല്ലാരും ഇപ്പൊ ഒരു കനിഷ്ഠ അധികാരിയാണ്. ഇപ്പൊ നമ്മളുടെ വിശ്വാസം എന്ന് പറയുന്നത് കുറച്ച് ലളിത സോഫ്റ്റ് ആയിട്ടുള്ള വിശ്വാസമാണ്. അപ്പൊ ആരെങ്കിലും പറയുമ്പോ ഇതൊക്കെ ശരിയാണോ, കാരണം എന്റെ ചുറ്റുമുള്ള ആൾക്കാരൊന്നും ഇത് ചെയ്യുന്നില്ല, ഞാൻ മാത്രം ചെയ്യുന്നു. അപ്പൊ നമുക്ക് സംശയം തോന്നും, ഞാൻ ചെയ്യുന്ന പാത ശരിയാണോ അല്ലയോ. അതിന് ഭക്തസംഘം ചേരുക, ഇതേപോലെയുള്ള നമ്മുടെ ക്ലാസുകൾ. അപ്പൊ ഈ ഭക്തന്മാര് ഒരേ മാനസിക അവസ്ഥയുള്ള എല്ലാരും കൂടെ ഒത്തുചേരുകയാണ്. എല്ലാരും ഭഗവാനെ സേവിക്കുന്നവരായി. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഒത്തുചേർന്ന് നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴേ നമ്മളുടെ വിശ്വാസത്തെ ദൃഢമാക്കാൻ സാധിക്കും. അങ്ങനെ ദൃഢവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഒരിക്കലും നമ്മൾ തെറ്റായിട്ടുള്ള വഴിയിലല്ല പോകുന്നത്. പിന്നെ നമുക്ക് സംശയം തോന്നും, മായാവാദികളുടെ ക്ലാസ് കേൾക്കുമ്പോ അതല്ലേ കറക്റ്റ് എന്നൊക്കെ ചിലപ്പോ ചിന്ത തോന്നും. അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കുക. നമ്മൾ ഈ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള കാര്യങ്ങൾ കേൾക്കുക. നമ്മളുടെ എല്ലാവരുടെയും അഭ്യുദയകാംക്ഷിയാണ് നമ്മളുടെ ഗുരു പ്രഭുപാദർ. ഇപ്പൊ പ്രഭുപാദർ പറയും, ശരിക്കും വീട്ടില് മുത്തശ്ശനാണ് കൊച്ചുമക്കളുടെ അടുത്ത് കൂടുതൽ വാത്സല്യമുള്ളത്. അച്ഛനേക്കാളും കൂടുതൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന മുത്തശ്ശനാണ്. അപ്പൊ ശരിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരു പ്രഭുപാദരുടെ ഗുരുവാണ്. അപ്പൊ ഒരു മുത്തച്ഛന്റെ സ്ഥാനമാണ്. അപ്പൊ അത്രയും കാരുണ്യവാനാണ്. അദ്ദേഹത്തിനോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഈ ഭക്തിയിൽ ഉറച്ചു നിൽക്കാനും കൂടുതൽ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യാനും ഭഗവത് നാമങ്ങൾ അപരാധങ്ങൾ ഇല്ലാതെ ശ്രദ്ധയോടുകൂടി എന്നും നാമം ജപിക്കാനും ഭക്തിയിൽ മുന്നോട്ട് പോകാനും ഉള്ള കാരുണ്യം തരാനായിട്ട് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു സംശയമുണ്ട് മാതാജി. പറഞ്ഞു മാതാജി. അതായത് സ്മൃതി ഗ്രന്ഥം ശ്രുതി ഇതോട്ട് പറഞ്ഞില്ലേ മാതാജി വന്നിട്ട്? അതെന്തോ മാതാജി അത് രണ്ടും? മാതാജി നമ്മള് ഈശോപനിഷത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലായിരുന്നോ മാതാജി? ഇല്ല, ഞാനിപ്പൊ അറ്റൻഡ് ചെയ്യാറില്ല മാതാജി. ഒരു രണ്ടാഴ്ചയായിട്ട് അറ്റൻഡ് ചെയ്യുന്നില്ല. അത് ഞാൻ പറയാം. അത് ഈശോപനിഷത്തില് നമ്മള് ഫസ്റ്റ് ക്ലാസ്സിൽ ഇങ്ങനെ ശ്രുതി എന്താ ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ശ്രുതി എന്താ, സ്മൃതി എന്താണ്. ശ്രുതി എന്ന് പറയുമ്പോ നമ്മൾ കേട്ട് മനസ്സിലാക്കുന്നത്. സ്മൃതി എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരുടെ അവര് ഓർമ്മയിൽ നിന്ന്, സ്മൃതിയല്ലേ, ഓർമ്മയിൽ നിന്ന് വരുന്നതാണ്. അപ്പോ അത് ഞാൻ കാണിച്ചു തരാം മാതാജി, ഒരു മിനിറ്റ്.